ജയവൻ, ഹലോ, ആ അവിടെ എനിക്കോ, എനിക്കത് അറിയാൻ പാടില്ല. എന്നെയോ, എന്നൊരു പുള്ളണി ചുട്ടുകല്ല. ആ സി എം എടുത്തോണോടാ, ഒന്ന് കൊടുത്തേ. ഹലോ ജലപാലൻ, ഓർമ്മയുണ്ടോ? ഒരിക്കൽ നമ്മളൊന്ന് കൂടിയിട്ടുണ്ട്, ഒരു 4 കൊല്ലം മുമ്പ്. അങ്ങ് തൃശ്ശൂരിൽ നമ്മൾ ഓഫീസ് സ്റ്റേറ്റ് മീറ്റ് നടക്കുമ്പോ കാസിനോവില്. അത് പിന്നെ നമ്മള് രണ്ടുപേരും സർക്കിളാ. തൃശ്ശൂർ സ്റ്റേറ്റ് മീറ്റ് നടക്കുമ്പോ ഞാൻ സസ്പെൻഷനില്ല, പങ്കെടുത്തിട്ടില്ല. അയ്യോ, അപ്പൊ പിന്നെ നമ്മള് കണ്ടിട്ടില്ല. ആ കറക്റ്റ്, എന്നാ പിന്നെ നമ്മളൊരു ബാച്ചാ. ഞാൻ പിന്നെ കണ്ട ഐജിനും മറ്റേ പറ്റൊന്നും കാലിലും കോപ്പയിലും ഒന്നും പിടിക്കാൻ പോവാത്തവനാ, അതുകൊണ്ട് എ സി ആയില്ല. എങ്ങനെ ഒന്ന് ഒഴിക്കട്ടെ. ആ പിന്നെ ഈ ജോസിന്റെ കേസ് അതറിയാൻ ആശാൻ എന്നെ വിളിപ്പിച്ചെങ്കില് അവനെ അറിയും, കണ്ടിട്ടുണ്ട്. എങ്ങനെ എങ്ങനെ എങ്ങനെ, ആ ഓണം, വിഷു, ക്രിസ്മസ്, പള്ളിപ്പെരുന്നാള്, തിരുവാതിര, അവൻ ഇന്ന് കീർത്തി അക്രമം വാങ്ങിച്ചിട്ടുണ്ട്. ആ പിന്നെ അവൻ ചത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാല് അത് ചിലപ്പോ അല്ല, അന്വേഷിച്ചിട്ടില്ല, അന്വേഷിക്കാനോട്ട് ഉദ്ദേശവും ഇല്ല. പിന്നെ ആചാരേ, ഈ ജോസിന്റെ ഇടപാടി തമിഴന്മാരുമായിട്ടായിരുന്നു, തീർത്തത് അവര് തന്നെ തർക്കത്തില്. സാക്ഷാൽ ബെൽറ്റ് ബോംബിന്റെ ആൾക്കാര്, പുലികള്, പൊന്നാളിയാ, ഐറ്റന്റ് കമ്മീഷണർ ആണോ, ഇന്ത്യൻ പ്രധാനമന്ത്രി ആണോ, ഒരു നോട്ടോ ഇല്ലാത്തവന്മാരാ, ഹാജിക്കളയും. അതുകൊണ്ട് അളിയൻ ഒരു കാര്യം ചെയ്യും, ഞാൻ ഈ കാട്ടുമൂലയിൽ ഇല്ലാത്ത കാശിന് ഡീസൽ ഒഴിച്ചുകൊണ്ട് ഇവിടെ വരെ വന്നതേ ഇത് പറയാനാ. അളിയൻ അന്വേഷിച്ചു, തെളിവൊന്നും ഇല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് എഴുതി. പാട്ടം മടക്കിക്കളാ, ഡേഞ്ചറാ. ശരി, അപ്പൊ കാണാം. ആശാനെ, ഞാൻ അന്വേഷിച്ചിടത്തോളം വീട്ടിൽ നല്ല കിളി പോലൊരു ചര, അല്ല ഭാര്യയും ഔതില്ലാത്തൊരു ചെക്കരും. അളിയൻ ഈ വേണ്ടാത്ര തേക്കേറി ചൊറിഞ്ഞിട്ട് അവന്മാരും അല്ല വണ്ടി ഓടിച്ച് നെഞ്ചത്ത് കയറ്റി തീർത്ത് കളഞ്ഞാലേ പിന്നെ ഭാര്യയും കൊച്ചിനെയും പണിയാക്കല്ലേ പൊന്ന. ഇവനിതെന്തോടും മൃഗമാണോ? അല്ല, നരി. ഞാന് പെൻഷൻ പറ്റുണ്ട് കൊല്ലാം, പട്ടുകൊല്ലം എ സി ആയിട്ടിരിക്കുമ്പോ കാമ്പസ് എത്തിയില്ല ഒരു റാക്ക് വെച്ചോടക്കാരൻ, പട്ടുകൊല്ലും മോതിരമൊക്കെ ഇട്ട് മധുരക്കാരൻ, ഒരു ചേവര, ഒരാറടി പൊക്കം, 100-300 തൂക്കം, ആജാന ബാഹു, ഇങ്ങനെ തഞ്ചാവൂരെങ്ങാണ്ടുണ്ട് ഡാൻസ് കളിക്കാരത്തെ ഒരു. അവിടെ പേരിൽ ഇങ്ങനെ 1-2 പറഞ്ഞോ കൊടുക്കോ, ഇങ്ങനെ 5 പേരിലും പതിച്ചൊരു വീക്കം നിന്നു നിലയ്ക്ക് അവൻ ടൂൾ. അവന്റെ വൈദ്യുതി ഒഴിച്ചു, അല്ല ചില സ്ഥാനങ്ങൾ അങ്ങനെയാ. ഇങ്ങോട്ട് ഈ നൂല് വാശിക്ക് ചോര വാഴുന്നത് ഒരു ലക്ഷണമാണ്. ഇച്ചിരി പഞ്ഞിട്ടുണ്ട് കൂടെ. അല്ല, നീ ഭദ്രയോട് സംസാരി. ബാലു, ഇവിടെ ഉണ്ട് രണ്ടുപേരും, ഞാൻ വിളിച്ചോളാം. എന്താ പറഞ്ഞു കേപ്പിച്ചോ? പഴയ തഞ്ചാവൂര് ഒരു നിമി. നല്ല കയ്യൂക്ക്, നല്ല കായബലം, നല്ല ബുദ്ധി, നല്ല തണ്ടല്, നല്ല തന്തയ്ക്ക് പിറവി, ശത്രുസ്ഥാനത്ത് നിർത്താൻ പറ്റിയ വിത്തുഗുണമുണ്ട് നരിക്ക്, നല്ല പേരും. ഇഷ്ടമല്ലേ നരിയെ? ഏയ്, അതല്ല,
കിട്ടിയിട്ടുണ്ട്. അറിയാം. പിന്നെ നമുക്ക് ഈ കണ്ട നാളുകളായിട്ടൊന്ന് സ്ട്രീറ്റ് കിടന്ന് ഫൈറ്റ് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. അത് അന്തസ്. നിന്റെ തന്ത വലിയ മൈസ്റ്ററായിട്ട് ആയിരുന്നല്ലോ. മാന്യത കാണിക്കാം മരിച്ചു കിടക്കുമ്പോ. ജോസിന്റെ ഭാര്യ വത്സമ്മ. അതെ. ജോസുമായിട്ടുള്ള നമ്മുടെ ഇടപാടുകളിൽ വത്സമ്മയ്ക്ക് നേരിട്ടറിയാമെന്ന് പറയാൻ അതൊരൊറ്റയാൾ മാത്രമാണ്, അപ്പിച്ചായി. ഒരിക്കലും ഉപദ്രവിച്ചിട്ടുണ്ട് അവളെ. ഒരുപാട് കൊല്ലം മുമ്പാ ജോസ് അവളെ കെട്ടിക്കൊണ്ട് വന്ന കാലത്ത്. വന്ന കാലത്തല്ല, വന്ന അന്ന് ആ ദിവസം. വത്സമ്മ വത്സമ്മ ഒന്നും പറയല്ല, ഒരാളുടെ പേരും പറയല്ല. ഇവൻ നേരിട്ട് ഇന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ പിന്നെ അവളുടെ കൺമുമ്പിൽ ഇട്ട പെമ്പിള്ളേരെ. ഏതോ ഒരു നരേന്ദ്രൻ വന്ന് നീട്ടെഴുതി തന്നപ്പോ എന്നോട് അനുവാദം വാങ്ങാതെ അങ്ങോട്ട് ചെന്ന് എരന്ന് വാങ്ങിച്ചതിന് എന്റെ കൈ പൊള്ളി. നിന്റെ ബുദ്ധി നരേന്ദ്രനെ അങ്ങോട്ട് ചെന്ന് കണ്ട് മുൻകൂർ പേടിപ്പിക്കാൻ. സേതു, ശരീരം മാത്രമേ വിലക്കെടുക്കാറുള്ളൂ, മസിലായിട്ടും മാംസമായിട്ടും. ബുദ്ധി വിലയ്ക്ക് വാങ്ങാറില്ല. പുറത്തുനിന്ന് ഒരുത്തനോടും നിന്റെ ചെറുനെല്ലിക്കാ മുഴുപ്പുള്ള ബുദ്ധി കൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയാല് അതിലടങ്ങില്ല. അത്രക്ക് വലുതാടാം സേതുവിന്റെ സാമ്രാജ്യം. എന്നല്ലേ രാജാ? അയ്യാ, ഞാൻ രാജാക്കാട്ടി ചെല്ലപ്പ. ആര്? രാജാക്കാട്ടി ചെല്ലപ്പ. രാജാക്കാട് ചെല്ലപ്പ. എക്സ് മെമ്പർ ഓഫ് പഞ്ചായത്ത് രാജാക്കാട് ഇടുക്കി. ടാക്സി ഡ്രൈവേഴ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് രാജാക്കാട്. പ്രസിഡന്റ് തിരൈപ്പട ഫാൻസ് കൂട്ടണി. ഇതേതാണോ ഈ സാധനം? സാർ, ഇതാ ജോസിന്റെ ഭാര്യയും കൊച്ചുങ്ങളെയും കൂട്ടിക്കൊണ്ടു വന്നാളാ. ഇദ്ദേഹം ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കൊച്ചിക്ക് ഉണ്ണാൻ ചെല്ലു വന്നു. ഇല്ല, ഇരിക്കാൻ പറയുന്നില്ല സാർ. പറഞ്ഞതാണ്. ഇരിക്കെ. വേണ്ട സാർ, ഞങ്ങളിവിടെ നിന്നോളാം. സെക്ഷൻ ഇരുത്തിയിട്ട് സാഹത്തിലൂടെ കുട്ടികൾ കുടിക്കാൻ എന്തെങ്കിലും വരുത്തിച്ചു കൊടുക്കാൻ പറയും. ചായയോ ജ്യൂസോ? എടാ, കുറുപ്പിനോട് ആ സാധനങ്ങള്. ജോസിന്റെ ഇയാളാരാ? ബന്ധുവാണോ? അതെ സാർ, എന്റെ ചേച്ചിയുടെ. ഒന്നര കൊല്ലം അംഗൻവാടിയിൽ ടീച്ചറായിട്ട് ജോലി നോക്കിയിട്ടുണ്ട് വത്സമ്മ, മാട്ടുപെട്ടിയിൽ. പിന്നീട് ജോസായിട്ടത് നിർത്തിച്ചു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 17-ാമത്തെ വർഷം. അതെ. ജോസിന്റെ ഇടപാടുകൾ എന്തൊക്കെയായിരുന്നു അറിയാമായിരുന്നു വത്സമ്മയ്ക്ക്? ആദ്യമൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു സാർ. പിന്നെയാ? പിന്നെ അറിഞ്ഞപ്പോ വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞു നോക്കിയിട്ടുണ്ട് സാർ. ആരൊക്കെയായിട്ടായിരുന്നു ഇടപാടുകൾ അറിയാമോ? ഇല്ല. ജോസ് എങ്ങനെയാ? ഉപദ്രവിക്കായിരുന്നു? ജോസിന്റെ ബോഡി, സോറി, അവസാനമായിട്ട് ജോസ് വീട്ടിൽ നിന്ന് വരുമ്പോ മുഖത്തൊരു മുറിപ്പാടുണ്ടായിരുന്നു, മുറിഞ്ഞിട്ട് സ്റ്റിച്ചിട്ട്. എന്നിട്ട് മുറിവ് എവിടാ സ്റ്റിച്ചിട്ടത്? സെയിന്റ് സെബാസ്റ്റ്യൻസ് ഹോസ്പിറ്റൽ. ലോഡ്ജിന്ന് കിട്ടിയതാ ജോസിന്റെ സാധനങ്ങൾ. ബോധിച്ചൊന്ന് റെസീറ്റ് കൊടുത്തേക്കും. ഇവരെ കുട്ടികളിലേക്ക് നിർത്തി കൊണ്ടു സാർ. ഒരുത്തരും മറ്റും താ ഉദവി വേറെ യാറുമേ ഇല്ല സാർ. ഒരു ചിന്ന സാർ, പാവം പുണ്ണു. അന്ന മൂത്ത പുണ്ണുക്ക് പരുവ പ്രായം 15 വയസ്സ്. വല്ലാത്ത കാലമല്ലേ സാർ.
കാട്ടുമുക്കിൽ ഒറ്റയ്ക്ക് കിടന്ന് വല്ലതും സംഭവിച്ചു പോയാൽ പിള്ളകളെ കുട്ടി എന്റെ വീട്ടിൽ വന്നിരിക്കാൻ സാറായിട്ട് പറയണം അവളോട്. സാറ് പറഞ്ഞ അവള് കേക്കോ, ഞാൻ അവളെ മോളെയും എന്റെ സ്വന്തം ഭാഗ്യ പോലെ നോക്കും. മോനെ നിനക്ക് ഞാൻ പറ്റാൻ മാമാ പണി കൂടി ചെയ്തോ മാളെ പഠിപ്പിക്കാൻ കള്ളം പറയാൻ. രാജാക്കാട് ചെല്ലപ്പ ഒരു തോക്കെടുത്ത് നെഞ്ചത്തോട്ട് കുത്തിയ പേടിക്കൊന്ന് നോക്കിയതാ. പുറമെ കാണുന്നതിനല്ല, പോടനല്ല, ട്രെയിൽ ഹെം. ഹലോ, ആ ഒന്ന് ഹോൾഡ് ചെയ്തോണേ, ഇതാ കൊടുക്കാം. മുസ്തഫ പറഞ്ഞു പോയി, ഒന്നെടുത്തോ. ചുണ്ടൻ തുടപ്പിച്ചേക്ക്. ആ എന്നടാ, എങ്ങനെ, എപ്പോ? ആ മറ്റോ മിസ്സായി മുസ്തഫയുടെ കയ്യിൽ നിന്ന്. ചെല്ലപ്പ അവനെ കണ്ടാൽ അറിയാം അവന്റെ ബോഡി ലാംഗ്വേജ്, ഹിസ്റ്റിയോണിക്സ്. പക്കാ ക്രിമിനൽ ആണ് അവൻ. എന്നാ വിട്ടാ കസ്റ്റഡിയിൽ എടുത്തുവിടായിരുന്നോ? ഏയ്, സൂചനകളെ ഉള്ളൂ, അല്ലെങ്കിൽ വെറും തോന്നലുകൾ, അല്ലെങ്കിൽ രണ്ടും. കസ്റ്റഡിയിൽ എടുക്കാൻ അത് പോരാ, കൂട്ടി നിക്കലടി കഴുതേ. പേടിയുണ്ടോ നരിക്ക്? ജോസിന്റെ ഭാര്യയുടെ കണ്ണുകളിൽ ഞാൻ കണ്ട പേടി, ഇറ്റ് വാസ് സോ ഇന്റൻസ്. ആരോ പേടിപ്പിച്ചിട്ടുണ്ടവരെ. ചോദിച്ചില്ലേ? നോ, ഷീ കുഡൻ ടേക്ക് ഇറ്റ്. അവരെന്തോ ഉറക്കാൻ ടെൻഷൻ അല്ലേ നരിക്ക്. ഞാൻ ഉറങ്ങിയിട്ടില്ല.